നമസ്കാരം. പ്രവാസികൾക്കായി ഒരുക്കുന്ന ലോക കേരള സഭ അഴിമതിയുടെ കൂത്തരങ്ങായി മാറുന്ന കാഴ്ചയ്ക്ക് കുറച്ചു നാളുകളായി നാം സാക്ഷ്യം വഹിക്കുകയാണ്. ഈ സംവിധാനത്തിന്റെ പേരിൽ മന്ത്രിമാരും പരിവാരങ്ങളും വിദേശങ്ങളിൽ കറങ്ങിയടിക്കുന്നു. അതിനപ്പുറത്തേക്ക് പ്രവാസികൾക്ക് കാര്യമായ ഗുണങ്ങൾ ഒന്നും തന്നെ ഇതുകൊണ്ട് കിട്ടുന്നുമില്ല എന്നതാണ് വാസ്തവം. സഭയുടെ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ഫണ്ട് ചെലവിടുന്നത് ഏറെ വിമർശനങ്ങൾക്ക് ഇടവെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോക കേരള സഭയ്ക്കായി ചെലവിടുന്ന പണത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തതയും ഇല്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. ലോക കേരള സഭയുടെ 3 മേഖലാ സമ്മേളനങ്ങളുടെയും വരവ് ചെലവ് കണക്ക് പരിശോധിച്ചിട്ടില്ല എന്നും സ്പോൺസർഷിപ്പിലൂടെ എത്ര പിരിച്ചുവെന്നും എത്ര ചിലവാക്കിയെന്നും അറിയില്ല എന്നും വിവരാവകാശ മറുപടിയിൽ സർക്കാർ അറിയിച്ചു. സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് നടത്തുന്ന പരിപാടിയായിട്ടും വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കാത്തത് കടുത്ത വിമർശനങ്ങൾക്കാണ് ഇടവെച്ചിരിക്കുന്നത്. 3 സമ്മേളനങ്ങളും നടത്തിയത് സ്പോൺസർഷിപ്പ് വഴിയാണ്. ഇതിന്റെ ഒരു കണക്കും ലോക കേരളസഭ സെക്രട്ടേറിയറ്റിനോ നോർക്ക റൂട്ട്സിനോ ലഭ്യമായിട്ടില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടി ലഭിച്ചത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസത്തെ ന്യൂയോർക്ക് സമ്മേളനത്തിന്റെ സ്പോൺസർഷിപ്പ് വിവാദമായപ്പോൾ സമ്മേളന നടത്തിപ്പ് ഓഡിറ്റ് ചെയ്യാറുണ്ട് എന്നും ന്യൂയോർക്കിലെയും പരിശോധിക്കുമെന്നുമായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ ആദ്യ 2 തവണയും പരിശോധിച്ചിട്ടില്ല എന്നും ഇത്തവണയും പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് ഇപ്പോൾ പറയുന്നത് എന്നാണ് പത്രവാർത്ത. നേരത്തെ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിടാമെന്നും ഡിന്നർ കഴിക്കാമെന്നും വാഗ്ദാനം ചെയ്ത് പണം പിരിച്ച് ന്യൂയോർക്ക് സമ്മേളനത്തെ വിവാദത്തിലാക്കിയിരുന്നു. വൻതുക മുടക്കുന്നവർക്ക് മുഖ്യമന്ത്രിക്ക് അരികിലായി സീറ്റ് നൽകുമെന്നായിരുന്നു വാർത്ത. എന്നാൽ ഈ സംഭവം വിവാദമായതോടെ ഈ നീക്കം പൊളിയുകയാണ് ഉണ്ടായത്. 2019 ദുബായിലെ ആദ്യ മേഖലാ സമ്മേളനത്തിന് പ്രവാസികളും ലോക കേരളസഭാംഗങ്ങളും ഉൾപ്പെടുന്ന സംഘാടക സമിതി സ്പോൺസർഷിപ്പിലൂടെയാണ് പണം കണ്ടെത്തിയതെന്ന് ലോക കേരളസഭാ സെക്രട്ടേറിയറ്റ് പറയുന്നു. തുക സർക്കാർ കൈപ്പറ്റിയിട്ടില്ലാത്തതിനാൽ ഓഡിറ്റ് നടത്തിയിട്ടില്ല എന്നാണ് വാദം. 2022 ലണ്ടനിലും കഴിഞ്ഞ മാസം ന്യൂയോർക്കിലും നടന്ന സമ്മേളനങ്ങളിലും ഈ രീതി തന്നെയാണ് പിന്തുടർന്നത് എന്നും വിശദീകരിക്കുന്നു. 1 മേഖലാ സമ്മേളനത്തിൽ സർക്കാർ പ്രതിനിധി സംഘത്തിന്റെ വിസ, വിമാനയാത്ര, താമസം, ഭക്ഷണം എന്നിവയ്ക്കായി 18.40 ലക്ഷം രൂപ ചെലവിട്ടതിന് മാത്രമാണ് കണക്കുള്ളത്. 2 സമ്മേളനത്തിൽ സർക്കാർ പ്രതിനിധികൾക്കായി ലോക കേരളസഭയുടെ ഫണ്ടിൽ നിന്നും തുക ചെലവിട്ടിട്ടില്ല. മറ്റേതെങ്കിലും വകുപ്പിൽ നിന്ന് എടുത്തോ എന്ന് വ്യക്തമാക്കുന്നുമില്ല. ന്യൂയോർക്ക് സമ്മേളനത്തിൽ ഡയറക്ടർ പങ്കെടുത്തതിന്റെ ചെലവ് ലോക കേരളസഭ തന്നെ വഹിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ വർഷം സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതിനാൽ ചിലവായ തുക നൽകിയിട്ടില്ല എന്നാണ് വിശദീകരണം. ചിലവായത് എത്ര എന്ന് വ്യക്തമാക്കുന്നുമില്ല. സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് രൂപീകരിച്ച സംവിധാനമാണ് ലോക കേരളസഭ. IAS ഉദ്യോഗസ്ഥയാണ് ഡയറക്ടർ. 3 മേഖലാ സമ്മേളനങ്ങളും മുഖ്യമന്ത്രി, സ്പീക്കർ, മന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരെല്ലാം പങ്കെടുത്ത ഔദ്യോഗിക പരിപാടികളായിരുന്നു. സർക്കാർ സംവിധാനത്തിന്റെ പേരിൽ വിദേശത്ത് സ്പോൺസർഷിപ്പിലൂടെ പണം പിരിച്ചു പരിപാടി സംഘടിപ്പിച്ചിട്ടും അതിന്റെ കണക്ക് പരിശോധിച്ചിട്ടില്ല എന്നത് വിചിത്രമാണ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത ടൈംസ് സ്ക്വയർ പരിപാടി നഷ്ടമായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇക്കാര്യം സംഘാടകരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സംഘാടക സമിതിയിൽ നിന്ന് ലഭിക്കുന്ന കണക്ക് പ്രകാരം ന്യൂയോർക്ക് സമ്മേളനത്തിന്റെ ചിലവ് 6.5 ലക്ഷം ഡോളറാണ്. അതായത് ഏകദേശം 5.34 കോടി രൂപ. ഡയമണ്ട് സ്പോൺസറായിരുന്ന വ്യവസായിയാണ് ടൈംസ് സ്ക്വയറിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പൊതുസമ്മേളനം 2.5 ലക്ഷം ഡോളറിന് സ്പോൺസർ ചെയ്തത്. ഇദ്ദേഹത്തിൽ നിന്ന് പിന്നീട് $1 ലക്ഷം കൂടി വാങ്ങി. എന്നാൽ ഉദ്ദേശിച്ച തുക സ്പോൺസർഷിപ്പായി ലഭിച്ചില്ല എന്നും നഷ്ടം സംഭവിച്ചുവെന്നുമാണ് സംഘാടക സമിതി പറയുന്നത്. കുറെ പണം കൊടുത്ത് തീർക്കാനുമുണ്ട്. ഇത് കണ്ടെത്തി നൽകിയതിന് ശേഷം ഓഡിറ്ററെ ഉപയോഗിച്ച് കണക്കുകൾ പരിശോധിക്കാമെന്ന് സർക്കാരിനെ അറിയിക്കുമെന്നും ഇവർ പറയുന്നു. നിലവിലെ ജോലിയെ ബാധിക്കാത്ത രീതിയിൽ BEd, MEd പൂർത്തിയാക്കാം. UGC, NCTE, UPSC, കേരള PSC അംഗീകൃതം. തിങ്ക് ടീച്ചിംഗ് കരിയർ, തിങ്ക് ഗ്ലോബൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് 1800 123 2893 ഗ്ലോബൽ അക്കാദമി, കലൂർ, കൊച്ചി.